പറയോ നാട്ടിലില്ലാത്ത വല്ലാത്ത എടുങ്ങാറൻ നിങ്ങ എന്തിനാ ക്യാമറമാനായിട്ട് നിന്നിനെ അന്ന വീണിട്ട് കുടിയിൽ അക്കം പഠിച്ചു വീഡിയോ എടുക്കും നോക്കറ ഈ സ്ഥലം ഇങ്ങക്ക് ഓർമ്മയുണ്ടാ ഉണ്ടാവുന്ന വിചാരിക്കുന്ന എന്റെ വീഡിയോ കാണുന്ന ആളാന്നൊക്കെ ചിലപ്പോ ഓർമ്മയുണ്ടാവാൻ സാധ്യതയുണ്ട്. പാത്തു ഉശിയും പണ്ട് പ്രേമത്തിനെ പറ്റിയിട്ട് തകൃതിയായിട്ട് വർത്തമാനം പറഞ്ഞ സേലാണിത്. പാത്ത ഈ കളന്തിപ്പുറത്തിന്ന് അലോ കുയ് ഉഷ ഇങ്ങി വാ എന്നോടൊന്ന് ചോദിക്കട്ടല്ല എന്നും പറഞ്ഞിട്ട് പാത്തു തുടങ്ങി. അന്നൊരു ഉഷാപ്പുറത്തുനിന്ന് വന്ന് ഓളെ പേരെ ആടാന്നുള്ള ഇലി ഞമ്മൻ തുടങ്ങിയതാണ്. അന്ന് കുറേ ആൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് അല്ല കുരിപ്പ നീ നാട്ടിലെത്തിയ നീ എപ്പോൾ വന്നിന് നീ എന്നിട്ട് എന്താ വിളിക്കായി മെസ്സേജ് ആക്കായിന്ന് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് അതിനേനു. പക്ഷെ നിങ്ങളെ പറ്റിച്ച് ഇങ്ങനെ ഞമ്മ നടന്ന് വരുമ്പം തന്നെ തോട് തോട്ടിലെ കുഞ്ഞു കണ്ണിക്കുറിയാണ് പോലത്തെ മീനെല്ലാം ഉണ്ട്. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഞമ്മ നാട്ടിൽ പോയ അതേ പ്രതീതിയാണ്. നമുക്ക് മനസ്സിന് ഭയങ്കര കുളിർമ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞമ്മ പോയി പോയി നോക്കാണ്ട് ഞാനിപ്പോൾ തോട്ടിൽ വീഴുകയായിരുന്നു. അപ്പോൾ അടിപൊളി സ്ഥലം ഇങ്ങം വരണോ. ഞാൻ കുറേ കൂടുതൽ വിശേഷം ഇതാ ഇപ്പുറത്തെ ഭാഗത്ത് ബായുണ്ട്, ബായൻ്റെ മുകളിൽ കൂമ്പുണ്ട്, ഇതങ്ങനെ തെരുകൊളി നല്ലൊരു വറവാക്കിയാണ് കണ്ട കാണുന്നുണ്ടോ. ഇങ്ങോ നാട്ടിലുള്ള ആൾ വിചാരിക്കും ഇവളെന്ത് നായളി ഇങ്ങനെ ഇളക്കുന്ന ഇതെന്ത് ഇളപ്പിളക്കുന്നത് എന്നല്ല ഇങ്ങക്ക് തോന്നിയേക്കാം. പക്ഷേങ്കിലുണ്ടല്ല ഞമ്മ ഈട എന്താ പറയുക ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിട്ട് ജയിലിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ട പോലെ ജയിലിനുള്ളിലുള്ള കുറ്റവാളിനെ പോലെയാണ് ഞമ്മ ഉള്ളത്. പുറത്തിറങ്ങി ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലമെല്ലാം കാണുമ്പോൾ ഉണ്ടല്ലോ മനസ്സിന് ഭയങ്കര സന്തോഷം. അന്നേരം തോന്നുന്നു നിങ്ങൾ പറയൂ എന്തിനാ ആടുപോയി നിൽക്കുന്ന വല്ല കാര്യം ഉണ്ടാ എന്ന് പറയും. അന്ന മാപ്പിളക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കി കൊടുക്കണ്ട, ഇവിടുന്ന് ആരും ഉണ്ടാക്കി കൊടുക്കോ, ഹോട്ടലിൻ്റെ വെച്ചണമെല്ലാം വടക്കല്ല, എപ്പോൾ തിന്നുമ്പോൾ കുടലിന് നല്ലതൊന്നുമല്ല അല്ലോ. ആ അപ്പോൾ അതുകൊണ്ടാണ് ഞാനും മക്കം വന്നിട്ട് നിൽക്കുന്നത് കേട്ടാ. അതുകൊണ്ട് ഞമ്മ ഇന്ന് അടിപൊളി സേലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. വരുമ്പം തന്നെ കുറേ എന്താ പറയുക ഈത്തപ്പയോ ഈത്തപ്പയത്തിൻ്റെ മരമുണ്ട്, രണ്ട് ഭാഗത്തായിട്ട് വേലിയെല്ലാം കെട്ടിയിട്ട് അന്നപ്പോഴത്തോളെല്ലാം ബാക്കി വെക്കുക. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലേക്ക് കൂടി നടന്ന് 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 പോയി കഴിഞ്ഞാൽ കുറേ നടക്കണം പോലെ, കുറച്ചൊന്നല്ല കുറച്ച് കൂടുതൽ നടക്കാനുണ്ട്. നടന്ന് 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 പോയി കഴിഞ്ഞാൽ കുളം പോലത്തെ സ്ഥലം ഇവിടെ ഞമ്മ അങ്ങനെയുള്ള സ്ഥലത്തിന് എന്താ പറയുകയെന്ന് അറിയാം വാദി എന്നാണ് പറയുക. ആ വാദി കാണാൻ വേണ്ടിയിട്ടാണ് ഞമ്മ പോകുന്നത്. പുല്ലെല്ലാം ഉണ്ട് നട്ടിട്ട് പൈ കൊടുക്കാനല്ല ആട്, ആടിനെല്ലാം കൊടുക്കാനും കുതിരക്കെല്ലാം കൊടുക്കാൻ കുതിരയുണ്ട്, പിന്നെ ഒട്ടകമുണ്ട്, അച്ചിങ്ങക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുല്ല് വരെ കൃഷി ചെയ്യുന്നത് നമ്മളെ നാട്ടിൽ. അപ്പോൾ പയ്യെ വേണ്ടിക്ക് തിന്നോ പറയൂ. ഈ ഫാമിലി ഇല്ലാത്ത സാധനമൊന്നും ഇല്ല എന്ന് തന്നെ പറയുക. അത്രക്ക് സാധനങ്ങളുണ്ട്. നാരങ്ങയെല്ലാം നല്ല പെത്തിട്ട് താഴെ വീണ് കിടക്കുന്നുണ്ട്, ചെറുനാരങ്ങയുണ്ട്. ഇപ്പോൾ പക്ഷേ ഈത്തപ്പയത്തിൻ്റെ സമയമല്ലാത്തതുകൊണ്ട് ഈത്തപ്പയം ഇല്ല, നോ പ്രോബ്ലം. കുറേ ആൾക്കാർ നമ്മളെ ഈ യുഎയിലായതുകൊണ്ട് തന്നെ വിദേശികളായിട്ട് ഇപ്പം നല്ല സമയമല്ലേ, തണുപ്പ് സമയമായതുകൊണ്ട് കുറേ ആൾക്കാർ വിദേശികളെല്ലാം വരുന്നുണ്ട്. അവരെല്ലാം ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇങ്ങോ വന്നോക്കി ഇങ്ങക്കും ഇഷ്ടാവും. ഇതാ കണ്ട നമ്മളെ നാട്ടിൽ മത്തനെല്ലാം കൃഷി ചെയ്യുന്ന പോലെ ഇതാ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മത്തൻ്റെ പൂവെല്ലാം വന്നിട്ടുണ്ട്. നല്ല മത്തൻ്റെ ഇലയെല്ലാം പറത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാൻ വറക്കലുണ്ട് മത്തൻ്റെ അല്ല ഞാൻ വറക്കലുണ്ട്. അടിപൊളിയാണ്. നമ്മളെ ഹെൽത്തിന് നല്ലതല്ല, വിറ്റാമിൻ ഉ വരെ ഉണ്ട്. ഞമ്മ ഇതിലേ കൂടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ബദാമിൻ്റെ മരം കണ്ട്, അല്ലോ എന്ന് പറയണ്ട. വലിയ ബദാമല്ല ഇവിടെ കിട്ടുന്നതല്ലോ, ദുബൈയിൽ നിന്നെല്ലാം അങ്ങ് കയറ്റിയേക്കുന്നത്. ഇപ്പം നാട്ടിലും ഉണ്ട്, നാട്ടിലില്ലാത്ത വല്ലാത്ത എടുങ്ങാറൻ നിങ്ങൾ എന്തിനാ ക്യാമറമാനായിട്ട് നിന്നിനെ അന്ന വീണിട്ട് കുടിയിലാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കും നോക്കറ. നല്ല ടേബിളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറാക്ക് ടീയാൻ തോന്നി ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അല്ലാ ഇനി ആ കട്ടുപിടിച്ച് തിന്നിട്ട് ഉണ്ട് ഉണ്ട് ഈത്തപ്പായ ഉണ്ട്. പിന്നെ ഗ്ലാസ് ഇതാ വെള്ളത്തിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. കൈയിട്ട് നമുക്ക് കുടിക്കാന്നാ തോന്നുന്നത്, ഞാൻ കുടിക്കുന്നില്ല. ഇനി പിന്നെ കേസ് കിടങ്ങാറും വന്നിട്ടുണ്ടൊക്കെ ഫെയിൻ അടിക്കാനുള്ള പേസ് ഉണ്ടാവും അപ്പളിൻ്റെ കൈവിലില്ല, അതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല. ഇവർ ആരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്നാണെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് കുടിക്കാനും ആരുമില്ല. കുയ് കുയ് ഇവിടെ ആരെങ്കിലും ഉണ്ടാ? ആരും കാണുന്നില്ല, പണിക്കാരെല്ലാം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മ ഫാമിലൂടെ നടന്ന് നടന്ന് ഈ വെള്ളമുള്ള സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, കുളം പോലത്തെ സ്ഥലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ താറാവുണ്ട്, വെളുത്തതും കറുത്തതും എല്ലാം ആയിട്ടുള്ള താറാവുണ്ട്. കുറേ ആൾക്കാർ പുറത്തുനിന്ന് വന്നിട്ട് ഈ താറാക്കുട്ടികൾക്കും താറാക്കൾക്കും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, റൊട്ടിൻ്റെ കണ്ടുമില്ല പൊട്ടിച്ച് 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 ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി സ്ഥലം, എൻജോയ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം വരിക. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഈ സ്ഥലം ഏതാന്ന് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഇത് ഏതാന്ന് പറഞ്ഞാൽ ഹത്ത ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഉള്ളിലൂടെ വരുമ്പോൾ വാദി ഹബ്ബ് എന്ന് പറയുന്ന ഒരു അടിപൊളി സ്ഥലമാണ്.
ഹത്ത ഡാമിലേക്ക് കുറേ ആൾക്കാർ പോയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഈ ഹത്ത ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഉള്ളിലൂടെ ഈ വാദി ഹബ്ബ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അധികം ആളും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരറിവ്. ഞമ്മ പരുതി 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 കണ്ടുപിടിച്ച സേലാണ്. അപ്പോൾ ഇങ്ങളും വന്നോളി പരുതി പരുതി കണ്ടുപിടിച്ചോളി.